ദസറ ആഘോഷത്തിനിടെ ആന ഇടഞ്ഞു. ശ്രീരംഗപട്ടണയിലാണ് സംഭവം. കാവടിയുടെ മറ്റ് ശബ്ദങ്ങളും കാരണം ഹബ്ഡയുമേന്തി പോകുന്ന ആന ഇടഞ്ഞോടുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇത് കണ്ട് ജനങ്ങളും പരിഭ്രാന്തരായി ചിതറിയോടി. പോലീസ് ഉദ്യോഗസ്ഥരെത്തിയാണ് ആളുകളെ മാറ്റിയത്. ദേശീയ വാർത്താ ഏജൻസിയായ ANI സംഭവത്തിന്റെ വീഡിയോ പുറത്തുവിട്ടു. നവരാത്രിയോടനുബന്ധിച്ച് നടന്ന ആഘോഷമാണ് സംഘർഷഭരിതമായത്. ആർക്കും പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആഘോഷങ്ങൾക്കായി മൈസൂരുവിൽ നിന്നെത്തിച്ച ഗോപാലസ്വാമി എന്ന ആനയാണ് ഇടഞ്ഞത്. പടക്കത്തിന്റെ ശബ്ദം കേട്ടാണ് ആന ഇടഞ്ഞതെന്നും റിപ്പോർട്ടുകളുണ്ട്. തുടർന്ന് ആനപ്പുറത്തുള്ള എഴുന്നള്ളത്ത് ഒഴിവാക്കി. ആയിരങ്ങളാണ് ആഘോഷത്തിനായി പ്രദേശത്ത് തടിച്ചുകൂടിയത്. ദസറ ആഘോഷത്തിന്റെ പശ്ചാത്തലത്തിൽ കോവിഡ് നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരുന്നു കർണാടക സർക്കാർ. ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥർക്കും കലാകാരന്മാർക്കും സുരക്ഷാ ജീവനക്കാർക്കും RT-PCR നെഗറ്റീവ് സർട്ടിഫിക്കറ്റും വാക്സിൻ സർട്ടിഫിക്കറ്റും നിർബന്ധമായിരുന്നു. ഒക്ടോബർ 4 ശേഷം പരിശോധിച്ച RT-PCR ഫലമായിരുന്നു ആവശ്യം. മാത്രമല്ല, പരിപാടികളിൽ പങ്കെടുക്കുന്നവർ ഒരു ഡോസ് വാക്സിനെങ്കിലും സ്വീകരിച്ചവർ ആയിരിക്കണം. അല്ലാത്ത പക്ഷം ഇവർക്ക് പ്രവേശനാനുമതി ഉണ്ടായിരുന്നില്ല. സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കുന്നവർക്ക് RT-PCR പരിശോധനയിലും വാക്സിനേഷനിലും മുൻഗണന നൽകുമെന്നും രവികുമാർ അറിയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക്, കേരളകൗമുദി.